ഹലോ ഫ്രണ്ട്സ് വെൽക്കം ടു കൗണ്ടിംഗ് കാർസ് കൗണ്ടിംഗ് കാർസിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് ഞെട്ടാനടിയായിരുന്നു ആ മാതിരി ഒരു വെർണയാണ് നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് എത്തിക്കാൻ പോണ വെർണ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ലാത്ത വെർണ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട വാഹനമാണ് ഹ്യുണ്ടായിയുടെ ഒരു സെഡാനിൽ നമുക്ക് മുന്നിലേൽ എടുത്ത് പിടിച്ച് നിർത്താൻ പറ്റാവുന്ന ഒരു വാഹനം തന്നെയാണ് വെർണ വെർണ മോഡിഫൈ ചെയ്യാനായിട്ട് ബെറ്ററാണ് നമ്മൾ ഹോണ്ട സിറ്റി അല്ലെങ്കിൽ സിവിക്കൊക്കെ മോഡിഫൈ ചെയ്യുന്ന രീതിയിലേക്ക് നമുക്ക് വെർണനൊക്കെ എത്തിക്കാൻ പറ്റും 90% എത്തിക്കാൻ പറ്റും അപ്പോൾ അതിൻ്റെ എക്സാമ്പിളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് എത്തിക്കാൻ പോകുന്നത് അപ്പോൾ എത്തിക്കാൻ പോണ വാഹനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് 2016 ഒന്നാം മാസം പുറത്തേക്ക് വന്ന വാഹനമാണ് വെർണയുടെ എസ് ആണ് വെർണ എസ് ആണ് 1.6 VT ഓട്ടോമാറ്റിക് ആണ് അപ്പോൾ ഓട്ടോമാറ്റിക് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാം ഹ്യുണ്ടായിയുടെ ഓട്ടോമാറ്റിക് വളരെയധികം പെർഫോമിംഗ് ആയിട്ടുള്ള വാഹനങ്ങൾ തന്നെയാണ് ഇതിൻ്റെ വേറൊരു ഹൈലൈറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിസ്സാര കിലോമീറ്റർ ഓടിയുള്ളൂ നിസ്സാരം എന്ന് വെച്ചാൽ വളരെ നിസ്സാര കിലോമീറ്റർ ഓടിയുള്ളൂ ഞാൻ വീഡിയോയിൽ കൂടി തന്നെ പറയുന്നുണ്ട് എത്ര ഓടിയെന്ന് ചിലപ്പോൾ നിങ്ങൾ ഈ തമ്പനയിലിനകത്ത് ഞാൻ കൊടുത്തിട്ടുണ്ടാവാം അപ്പോൾ തമ്പനയിൽ കിട്ടുന്നേക്കാൻ മുമ്പേ വീഡിയോ ഷൂട്ട് ചെയ്യണം അപ്പോൾ നമുക്ക് ഈ ഒരു വാഹനം ഒന്ന് കണ്ടിട്ട് വരാം ഒരുപാട് കാണിക്കാൻ്റെ ഈ വാഹനത്തിൽ അതിൻ്റെ ലുക്കും കാര്യങ്ങളും നോക്കിയാൽ പ്രത്യേകിച്ച് അലോയ് വീൽസും ഇതിൻ്റെ ഇൻറ്റീരിയേഴ്സും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ ഒരുപാട് കാണിക്കാൻ്റെ വീഡിയോ കണ്ടുവരാം അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഒരു കലക്കൻ കിടലൻ പുളി വെർണയാണ് നിങ്ങളെ ഫ്രണ്ടിലേക്ക് എത്തിക്കാൻ പോണം ഈ വാഹനത്തിൻ്റെ ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ പ്രത്യേകത എന്ന് വെച്ചാൽ ഫസ്റ്റ് നമുക്ക് എക്സ്റ്റീരിയർ പ്രത്യേകതയിലേക്ക് പോയേക്കാം ഇതിൻ്റെ ടയറാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് അലോയ്സും ടയറും നോക്കിയേക്കാം അത് ഞാൻ വിശദമായിട്ട് തന്നെ ക്ലോസ് ലുക്കി കാണിക്കുന്നുണ്ട് അതുകൂടാതെ അടുത്ത പ്രത്യേകത ഇതിൻ്റെ കളറാണ് ആ കളർ ശ്രദ്ധിക്കണം കേട്ടോ നല്ല ഭംഗിയിലാണ് വാഹനം കിടക്കണതെന്ന് നോക്കിയാൽ നല്ല ലുക്കായിട്ട് സെറ്റപ്പായിട്ട് 1.6 വന്നിരിക്കുന്ന എഞ്ചിനാണ് ഇതിൻ്റെ ഡീറ്റെയിലൊക്കെ നമുക്കൊന്ന് പോയേക്കാം ഓക്കെ ഇത് വെർണ എസ് ആണ് 1.6 VT ഓട്ടോമാറ്റിക്കിൽ വന്നിരിക്കുന്ന വാഹനമാണ് പിന്നെ ഇത് 2016 ഒന്നാം മാസം വന്നിരിക്കുന്ന വാഹനമാണോ പിന്നെ ഈ വാഹനത്തിൻ്റെ ബാക്കി ഡീറ്റെയിൽ എന്ന് പറഞ്ഞാൽ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ കിലോമീറ്ററാണ് കിലോമീറ്റർ ഒന്നും ഒട്ടും ഓടിയിട്ടില്ല എന്ന് നമ്മൾ എടുത്ത് പറയേണ്ടിയിരിക്കുന്നു അത്രയ്ക്ക് വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് ഷോറൂം സ്റ്റോക്ക് കണ്ടീഷനിലിരിക്കുന്ന ഒരു വാഹനം തന്നെയാണ് സ്റ്റോക്ക് കണ്ടീഷൻ നമുക്ക് പറയാൻ പറ്റില്ല കാരണം അലോയ്സ് നമുക്ക് എക്സ്ട്രാ ആഡ് ചെയ്ത് കയറ്റിയിട്ടുണ്ട് നമുക്ക് വിശദമായിട്ട് തന്നെ കണ്ടേക്കാം ഇത് ഫുൾ നമുക്ക് എന്താ പറയുക ഫുൾ കവർ ഇൻഷുറൻസും അതേപോലെ തന്നെ ലൈഫ് ടൈം ടാക്സും കാര്യങ്ങളൊക്കെ വന്നേക്കുന്ന വാഹനം തന്നെയാണ് ഇതിൻ്റെ ഒന്ന് ക്ലോസ് ലുക്കിലേക്ക് നമുക്കൊന്ന് പോയേക്കാം ഇവിടെ ടയേഴ്സ് നോക്കാം ടയേഴ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ യോക്കോഹാമ ടയേഴ്സാണ് വന്നേക്കണം യോക്കോഹാമ ടയേഴ്സ് നമുക്ക് പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ 205/50 16 16 ഇഞ്ച് അലോയ്സാണ് വന്നേക്കണം കൂടാതെ തന്നെ നല്ല ബ്രോഡായിട്ട് ഇരിക്കണം ടയേഴ്സ് നിങ്ങൾക്ക് കാണാം ഫ്രണ്ട് ഭാഗം ഒന്ന് ക്ലോസ് ലുക്ക് ചെയ്തേക്കാം ഇവിടെ കാണുന്നുണ്ടോ പിന്നെ ക്വാളിറ്റി നോക്കാം നല്ല ഭംഗിയിൽ തന്നെ ഇരിക്കുന്നത് കൂടാതെ തന്നെ ഫോഗ് ലാംപ്സ് കാര്യങ്ങളൊക്കെ കാണാം ഫ്രണ്ട് ഭാഗം ക്ലോസ് ചെയ്യുമ്പോൾ യാതൊരു രീതിയിലുള്ള ചെറിയ സ്ക്രാച്ച് പോലും നമുക്കിവിടെ കാണാം അല്ലെങ്കിൽ വാഹനത്തിൻ്റെ ഒരു ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് എടുത്ത് പറയേണ്ടിയിരിക്കുന്നു നമുക്ക് ലെഫ്റ്റ് സൈഡിലെ ടയേഴ്സ് നോക്കിയേക്കാം ലെഫ്റ്റ് സൈഡിൽ ടയേഴ്സ് നോക്കുമ്പോൾ ഇവിടെയും നമുക്കൊരു എന്താ പറയുക ഒരു 85% ടയേഴ്സ് ഗ്രിപ്പ് നമുക്ക് ബാക്കി നിൽക്കുന്നുണ്ട് അലോയ്സ് നോക്കാം മൾട്ടി സ്പോക്സിൽ വന്നേക്കാം അലോയ്സും കൂടെ കാണാം കൂടാതെ റെഡ് ലൈൻസിൻ്റെ ഇൻസൈഡിൽ പോകുമ്പോൾ തന്നെ ആ വാഹനത്തിൻ്റെ അല്ലെങ്കിൽ ഈ ബോഡിയായിട്ട് മാച്ചിങ് ആയിട്ടുള്ള അലോയ്സ് വരുമ്പോൾ തന്നെ അതിൻ്റെ ലുക്ക് ഇവിടെ മാറുന്നുണ്ട് സൈഡ് പ്രൊഫൈൽ നോക്കാം സൈഡ് പ്രൊഫൈൽ നോക്കുമ്പോൾ ഇവിടെ ഒന്നും ഒരു മൈന്യൂട്ട് സ്ക്രാച്ച് പോലും നമുക്കിവിടെ കാണാനില്ല കേട്ടോ എടുത്ത് പറയേണ്ടതാണ് ഇനി നമുക്ക് ഈ വാഹനത്തിൻ്റെ ബാക്ക് സൈഡ് നോക്കുമ്പോൾ ഇവിടെ കണ്ടോ ഇവിടെയും ടയർ ഗ്രിപ്പ് സെയിം കണ്ടീഷൻ തന്നെ ഇരിക്കുന്നു അലോയ്സ് നോക്കാം ബാക്ക് സൈഡിലേക്ക് വരാം സാധാരണ ഈ ഭാഗത്തേക്കാണ് നമുക്ക് സ്ക്രാച്ചസ് മെയിനകത്ത് കിട്ടണം ഇവിടെ ഒന്നും ആ പ്രശ്നങ്ങളൊന്നുമില്ല റിയർ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ഗ്ലാസ്സിൽ കണ്ടോ ഡിഫോക്കേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് റിയർ ഭാഗം ക്ലോസ് ലുക്ക് ചെയ്യുമ്പോൾ വെർണയുടെ ബാഡ്ജിങ് വരുന്നുണ്ട് 1.6 ബാഡ്ജിങ് വരുന്നുണ്ട് ബമ്പേഴ്സ് നമുക്ക് സെൻസേഴ്സ് കിട്ടുന്നുണ്ട് മൈന്യൂട്ട് സ്ക്രാച്ച് പോലും ഇല്ല കേട്ടോ അതൊക്കെ എടുത്ത് പറയേണ്ടതാണ് ഒരു പൊട്ടിക്കൊരു ചെറിയൊരു ലൈനിങ് പോലെ ഒരു സ്ക്രാച്ച് നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട് അതൊന്നും ഒരു സ്ക്രാച്ച് എന്ന് പറയാനല്ല പിന്നെ റൈറ്റ് സൈഡ് നോക്കാം റൈറ്റ് സൈഡ് നോക്കുമ്പോൾ ഇവിടെ കണ്ടോ ക്വാളിറ്റി ഉണ്ടോ വാഹനത്തിൻ്റെ നമുക്ക് ഇൻസൈഡ് നോക്കിയേക്കാം ഡോറും ഓപ്പൺ ചെയ്യണം ഒരുപാട് കാണിക്കാനുണ്ട് അതിൻ്റെ അകത്ത് ഈ വാഹനം ഒരുപാട് എന്താ പറയുക എടുത്ത് പറയേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് അതിലൊന്നാണ് നമുക്ക് ഇതിൻ്റെ ഇൻറ്റീരിയേഴ്സ് ഇൻറ്റീരിയേഴ്സ് എന്ന് പറയുമ്പോൾ കൂടെ ഇതിൻ്റെ ക്വാളിറ്റി നോക്കാം സെറ്റപ്പ് അല്ലെങ്കിൽ അടിപൊളി എന്നൊക്കെ നമുക്ക് ഒറ്റ വാക്കിൽ പറയാൻ പറ്റുന്ന വാഹനമാണല്ലോ റൂഫ് നോക്കാം റൂഫും പക്ക ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത് ഇവിടെ ടെക്സ്റ്റേർഡായിട്ടുള്ള ആ ഒരു ഡാഷ് നമുക്ക് കാണാം എയർ ബാഗ് സപ്പോർട്ട് വരുന്നുണ്ട് മിഡിലെ ആ ഒരു മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളും നിങ്ങൾക്ക് കാണാം അതുകൂടാതെ ഇതിൻ്റെ സ്റ്റിയറിംഗ് വീലോ കാണാം കൺട്രോൾസ് കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട് എയർ ബാഗ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണാം ഇനി ഈ വാഹനത്തിൻ്റെ കിലോമീറ്റേഴ്സ് നോക്കാം ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് ഇതാണ് ഇതിൻ്റെ കീറ്റോ ഉണ്ടോ നമുക്ക് സ്ട്രോങ് ആയിട്ടുള്ള വിത്ത് കവർ വന്നേക്കണം ഒന്ന് ഓൺ ചെയ്യുമ്പോൾ ഉണ്ടോ കിലോമീറ്റർ ഉണ്ടോ 16,000 കിലോമീറ്റേഴ്സ് മാത്രമാണ് ഈ വാഹനം ഇപ്പോൾ നിലവിൽ കവർ ചെയ്തിട്ടുള്ളൂ പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓട്ടോമാറ്റിക് ആണ് ഇവിടെ അതിൻ്റെ നോബും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം സീറ്റ്സ് നോക്കാണ്ട് സീറ്റ്സ് നല്ല ഭംഗിയിൽ തന്നെ ആ ഒരു കളർ കോമ്പിനേഷൻ അതിൻ്റെ നല്ല ചേർന്ന് നിൽക്കുന്നുണ്ട് വാഹനത്തിൻ്റെ കളറായിട്ട് ആ ബീജും ആ റെഡ് തീമിലാണ് വന്നേക്കണേ അപ്പോൾ ഫ്ലോറും കൂടി ഒന്ന് കാണിച്ചു തന്നേക്കാം ഇത് വാഷിന് ശേഷം പേപ്പർ ഇട്ട് കാണാം ഫ്ലോർ ഉണ്ടോ നല്ല മാറ്റോട് കൂടി തന്നെ നല്ല ഭംഗിയിൽ തന്നെ വിനൈൽ ചെയ്തേക്കണം ഫ്ലോർസ് വന്നേക്കണം ഇനി നമുക്കൊന്ന് എക്സിറ്റ് അടിക്കാം ഇതിൻ്റെ പാസഞ്ചർ സൈഡ് ഒന്ന് കണ്ടേക്കാം പാസഞ്ചർ സൈഡിൽ എന്താണ് അവസ്ഥ എന്നുള്ളത് നമുക്ക് നോക്കിയേക്കാം ഞാൻ ഡോർ ഓപ്പൺ ചെയ്യണം ഡോർ ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക്
ബീജ് തീമിൽ വന്നേക്കണ ആ ഒരു ഡോർ പാഡ് കാണാൻ പറ്റും. അതുപോലെ ആ ഒരു വുഡൻ ഫിനിഷ്, വുഡ് നമുക്ക് പറയാൻ പറ്റില്ല, വുഡ് ലൈക്ക് ഫിനിഷ് നമുക്കിവിടെ കാണാം. അതേപോലെ സീറ്റ്സ് നോക്കാം, സീറ്റ് കവർ ആഡ് ചെയ്തേക്കണം. ഇവിടെ നമുക്ക് ആംറസ്റ്റും കൂടി വരുന്നുണ്ട്, ഞാൻ എടുത്ത് കാണിക്കുന്നില്ല, ആംറസ്റ്റും കൂടി വരുന്നുണ്ട്. ഇവിടെ നമുക്ക് ലെഗ് റൂമും കാര്യങ്ങളൊക്കെ, സാധാരണ വണ്ടിയാണ് അപ്പോൾ നമുക്ക് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഫ്രണ്ടിൽ നമ്മൾ സീറ്റ് മാക്സിമം, ബാക്കിലേക്ക് അത് സ്ലൈഡ് ചെയ്തേക്കണം, എന്നിട്ട് നമുക്ക് ഇത്രയും ലെഗ് സ്പേസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ലെഗ് സ്പേസിൻ്റെ കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയവും വേണ്ട. പാസഞ്ചർ കാര്യങ്ങളൊക്കെ നോക്കാം, ഇവിടെ നിന്നുള്ള ലുക്ക് നോക്കാണ്ട്, വാഹനത്തിൻ്റെ ലുക്ക് ഉണ്ട്, നല്ല ഭംഗിയിൽ തന്നെ ഇരിക്കുന്ന ആ ഒരു വാഹനമാണത്. ഓക്കെ, നമുക്ക് ക്ലോസ് ചെയ്യാം. ക്ലോസ് ചെയ്യുന്ന ശേഷം ഇതിൻ്റെ ബോണറ്റും അതേപോലെ തന്നെ ബൂട്ട് സ്പേസും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തേക്കാം. ഫസ്റ്റ് നമുക്ക് എൻജിൻ ഭാഗം ഒന്ന് നോക്കേക്കാം, എന്താണ് എൻജിൻ ഭാഗത്ത് ഇതിൻ്റെ അവസ്ഥ നോക്കിയേക്കാം. ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു വെർണയുടെ ആ ഒരു എൻജിൻ ഭാഗം. ഇപ്പോൾ എൻജിൻ ഭാഗം ഞാൻ പറഞ്ഞ പോലെ തന്നെ പെട്രോൾ എൻജിനാണ്. വി ടി വി ടി എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പിന്നെ ഞാൻ ഒരു ചടങ്ങിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞെന്നുള്ളൂ. പെട്രോൾ ഓപ്ഷനിൽ വന്നിട്ട് വാഹനമാണ് ആണോ. ക്വാളിറ്റി നോക്കാം വാഹനത്തിൻ്റെ, ഇതിൻ്റെ ആ ഒരു എന്താ പറയുക പേസ്റ്റിംഗ് കാര്യങ്ങളൊക്കെ നോക്കാം. അതേപോലെ എഡ്ജ് ടു എഡ്ജ് വ്യൂ നോക്കിയേക്കാം. എന്തെങ്കിലും രീതിയിലുള്ള ചെറിയ എന്തെങ്കിലും മൈന്യൂട്ട് സ്ക്രാച്ച് പോലും അല്ലെങ്കിൽ എന്തെങ്കിലും പാച്ചോ കാര്യങ്ങളോ ഒന്നും നമുക്ക് കിട്ടുന്നില്ല. കൂടാതെ ഇതിൻ്റെ ലിഡും കൂടി ഒന്ന് കാണിച്ചു തന്നേക്കാം. ലിഡൊക്കെ നല്ല ഭംഗിയിൽ തന്നെ ഇരിക്കുന്ന ലിഡാണത്. ഓക്കെ, നോക്കി വാഹനത്തിൻ്റെ ബൂട്ടും കൂടി നോക്കിയേക്കാം. ബൂട്ടിൽ എന്താണ് അവസ്ഥ ഒന്ന് ചെക്ക് ചെയ്തേക്കാം. ഞാൻ ബൂട്ടിൻ്റെ ലിഡൊന്ന് അപ്പ് ചെയ്യട്ടെ. ഓക്കെ, ബൂട്ട് നോക്കുമ്പോൾ അതിവിശാലമായിട്ടുള്ള ബൂട്ടാണ്, അതിന് പറയേണ്ട ആവശ്യമില്ല. വരണമെന്ന് പറയുമ്പോൾ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ട് നോക്കുന്ന വാഹനം തന്നെയാണ്. ഇതിൻ്റെ ക്വാളിറ്റി നോക്കാം, ഇവിടെ നല്ല ഭംഗിയിൽ തന്നെ ഇരിക്കുന്ന ഒരു ക്വാളിറ്റിയാണിത്. അതുകൂടാതെ ഇതിൻ്റെ പ്ലാറ്റ്ഫോമും നോക്കിയേക്കാം. ഞാൻ ഒന്ന് അപ്പ് ചെയ്യണം. അപ്പ് ചെയ്യുമ്പോൾ ടയേഴ്സ് നോക്കാം കേട്ടോ, പുത്തൻ ടയേഴ്സാണ്, റോഡ് ടച്ച് ചെയ്തിട്ടില്ല, അത്രയ്ക്ക് ക്വാളിറ്റി ഇരിക്കുന്ന ടയേഴ്സാണ്. ഫുള്ള് ആ ഒരു സ്പെയർ വീലിൻ്റെ റൂം നോക്കാം, ക്വാളിറ്റി കേട്ടോ, കിടുക്കൻ ക്വാളിറ്റി ഒന്നും പറയാനല്ല. ഇതിൻ്റെ അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് വ്യൂ കൂടി ഒന്ന് കാണിച്ചു തന്നേക്കാം. എല്ലാ ഭാഗവും വിശദമായിട്ട് വളരെ സ്ലോയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ക്യാമറ ഒന്ന് നിങ്ങൾ വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് സൂം ചെയ്യണമെന്നുണ്ടെങ്കിൽ വിശദമായിട്ട് ഇതിൻ്റെ ആ ഒരു ഡീറ്റെയിലും കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ആയിരുന്നു ഈ ഒരു വെർണയുടെ വിശേഷങ്ങളിൽ നിന്ന്. നമുക്ക് ഇതിൻ്റെ റേറ്റിലേക്ക് പോയേക്കാം. എല്ലാവരും ഈ ഒരു വെർണ കണ്ടേങ്കിൽ എങ്ങനെയുണ്ട് വണ്ടി? കലക്കം വാഹനമല്ലേ, ഒന്നും പറയാനില്ല, പെർഫെക്റ്റ് വാഹനമാണ് ഇത്. ഇപ്പോൾ നിങ്ങൾ ഒരുപാട് പേർക്ക് സംശയം ഉണ്ടോ ഇത് വീലൊക്കെ ഇട്ട കാരണം മോഡിഫൈ ചെയ്ത് പോലീസ് പൊക്കോ എന്നൊക്കെ ഉണ്ടോ? ഈ വീല് ശരിക്കും പറഞ്ഞാൽ ബോഡി ലെവലിൽ തന്നെ കിടക്കണം, അപ്പോൾ അതിൻ്റെ വീലിൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല, പുറത്തേക്കൊന്നും ചാടി നിൽക്കണമെന്നില്ല. അപ്പോൾ ആ ഒരു പ്രശ്നം വേണം നിങ്ങൾക്ക് എന്തായാലും. പിന്നെ ലുക്കാണ് വാഹനം, ഒന്നും പറയാനില്ല. ഓടിച്ചെന്ന് പോയി കഴിഞ്ഞാൽ എന്തായാലും 10 പേര് നോക്കണമെങ്കിൽ അതിനകത്ത് 10 പേരും വണ്ടി എന്താ സംഭവം നോക്കിയെന്ന് പോകും, അത്രയ്ക്ക് ക്വാളിറ്റിയാണ് ഈ വാഹനം. ഇത് പിന്നെ ഇയറും കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇതിൻ്റെ റേറ്റ് ഞാൻ പറയാം. റേറ്റ് പറഞ്ഞേക്കാൻ പറഞ്ഞാൽ എനിക്കൊരു ഇൻസ്റ്റാ പേജും ഫേസ്ബുക്ക് പേജും ഉണ്ട്, രണ്ട് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ട് ക്ലിക്ക് ചെയ്ത് ഫോളോ ചെയ്തേക്കാം. വാഹന സംബന്ധമായിട്ടുള്ള അപ്ഡേറ്റ്സും പേഴ്സണൽ അപ്ഡേറ്റ്സും കാര്യങ്ങളും എല്ലാം ലിങ്കിൽ കൂടി നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. ഈ വാഹനത്തിന് ലോണൊക്കെ അവൈലബിൾ ആണ്. ലോൺ വേണ്ട സുഹൃത്തുക്കൾ അത് വീഡിയോ താഴെ നമ്പറിൻ്റെ നമ്പറിലേക്ക് വിളിച്ച് സംസാരിച്ചേക്കാം. നമ്മുടെ സബ്സ്ക്രൈബറാണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയ രീതിയിൽ നെഗോസിയേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നോക്കിയേക്കാം എല്ലാവരും. എൻ്റെ ഇൻസ്റ്റാ പേജും ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്യാൻ മറക്കരുത്. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ വാഹനത്തിൻ്റെ റേറ്റ് 7.25 lakhs ആണ്, 7,25,000 രൂപയാണ് ആസ്കിംഗ് പ്രൈസ്. നെഗോഷ്യബിൾ ആണ്, സബ്സ്ക്രൈബർ ആണെന്ന് പറഞ്ഞത് കേട്ടോ. ഇത്രയൊക്കെ ആയിരുന്നു വാഹനങ്ങൾ, ഈ ഒരു വാഹനത്തിൻ്റെ റിവ്യൂ. ഇനി എത്രയും പെട്ടെന്ന് ഒരുപാട് വാഹനങ്ങൾ അതിനെപ്പോഴുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഹിറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ടാറ്റ, ബൈ ബൈ, ടേക്ക് കെയർ.